ചിറയിൻകീഴ് കാട്ടുമുറാക്കൽ പാലത്തിന് സമീപം പൈപ്പ് പൊട്ടി കുടിവെള്ളം പാഴാകുന്നു. പാലം നവീകരണത്തിന്റെ ഭാഗമായാണ് ഇവിടെ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈനുകൾ മാറ്റി സ്ഥാപിച്ചത്. തുടക്കത്തിൽ തന്നെ പൈപ്പ് പൊട്ടി വെള്ളം പാഴായി പോകുന്നുണ്ടായിരുന്നു. കാൽനട യാത്രക്കാരും ഇരുചക്രവാഹന യാത്രക്കാരുമൊക്കെ ഏറെ ബുദ്ധിമുട്ടിയാണ് ഈ വഴി യാത്ര ചെയ്യുന്നത്. വാട്ടർ അതോറിറ്റിയിൽ പരാതി നൽകിയിട്ടും യാതൊരു നടപടിയും ഇതുവരെയും സ്വീകരിച്ചിട്ടില്ലെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. വാട്ടർ അതോറിറ്റിയുടെ അനാസ്ഥയ്ക്കെതിരെ പ്രതിഷേധം ശക്തമാക്കിയിരിക്കുകയാണ് നാട്ടുകാർ. എത്രയും വേഗം ഇതിനൊരു പരിഹാരം കാണണമെന്നാണ് ഇവർ ആവശ്യപ്പെടുന്നത്. കഴിഞ്ഞ ഒരാഴ്ചയിൽ കൂടുതൽ ആയി ഈ ഒരു ജലപ്രവാഹം ഇവിടെ ഇതുപോലെ നടന്നുകൊണ്ടിരിക്കുകയാണ്. തുടക്കത്തിൽ ചെറിയൊരു തോതിലുള്ള ഒരു ലീക്കായിരുന്നു. ആ ഒരു ലീക്ക് ജനപ്രതിനിധികളോ അതുപോലെ പഞ്ചായത്ത് അംഗങ്ങളോ മറ്റുള്ള ഇവിടെ ഉള്ള പാർട്ടിക്കാരോ ആരും കാണാതെ അത് കേരള വാട്ടർ അതോറിറ്റി അറിയിച്ച് യഥാസമയം അതിന്റെ പണി പൂർത്തീകരിക്കേണ്ടതിന് പകരം ഒരാഴ്ചയിൽ കൂടുതൽ ഇതുപോലെ ഇന്ന് ഇതിപ്പോൾ വളരെ ഒരു ക്രൂഷ്യലായിട്ടാണ് കാണുന്നത്. ജനങ്ങൾക്ക് അന്നും ഈ സഞ്ചരിക്കാനായിട്ട് ഇവിടെ സാധിക്കുന്നില്ല. വഴിയെ പോകുന്ന ഇരുചക്രവാഹനത്തിൽപ്പെട്ടവർക്കും ഓട്ടോ രക്ഷാ പോകുന്നവർക്കും കാൽനട യാത്രക്കാർക്കും നടന്നു പോകാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. നമ്മൾ ഈ കാണുന്ന വളരെ വലിയൊരു പ്രശ്നത്തെ തന്നെയാണ്. ഇപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഇനിയിപ്പോൾ വരാൻ പോകുന്ന ഈ ചൂടത്ത് ഒരു തുള്ളി ജലത്തിന് വേണ്ടി പല രീതിയിൽ ജനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പലായനം ചെയ്യുമ്പം ഇതുപോലുള്ള രീതിയിൽ ഇതുപോലെ ജലം പാഴാക്കി കളയുന്നവരെ നമ്മൾ കണ്ടിട്ടില്ല. നവകേരള യാത്രയൊക്കെ നടത്തി കേരളം മൊത്തം കറങ്ങിയിട്ട് വരുന്ന തമ്പുരാൻ ഇത് കാണുന്നില്ല. കാരണം കാണേണ്ടത് ഇത് ഇത്രയും ജലം അമൂല്യമാണെന്നാണ് നമ്മൾ പറയേണ്ടത്. ജനങ്ങൾക്ക് കുടിവെള്ളം എത്തിക്കേണ്ട സമയത്ത് ഇതുപോലെ ലീക്കായി കളഞ്ഞിട്ട് ഇതിന് ആരിൽ നിന്ന് ഇവർ പണം ഈടാക്കും? ലിറ്ററിന് ഇത്ര രൂപ കൂട്ടി അല്ലെങ്കിൽ ഇത്ര പൈസ വെച്ച് കൂട്ടുന്നു. ആ കൂട്ടുന്നവർ കാണാത്തത് ഇതുപോലെ ലീക്കായി പോകുന്ന തുക ആരിൽ നിന്ന് ഈടാക്കും? ഒരുപാട് കാര്യങ്ങൾ പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നുണ്ട്. 14 വാർഡിന്റെ മെമ്പർ എന്ന് പറയുന്ന ആള് ഇന്നത്തെ പഞ്ചായത്ത് പ്രസിഡന്റാണ്, കിരുവല്ല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്. അവര് പോലും കാണുന്നില്ല. അവരുടെ അണികളും അവരുടെ പാർട്ടി അനുയായികളും ഇവിടെ ഉണ്ട്, അവരും കാണുന്നില്ല. അവർ യഥാസമയം കേരള വാട്ടർ അതോറിറ്റിയെ അറിയിച്ച് ഈ കാര്യങ്ങൾ ചെയ്യാമായിരുന്നു. നിരവധി തവണ കേരള വാട്ടർ അതോറിറ്റിയും മറ്റു രീതിയിലുള്ള സർക്കാർ രീതിയിലുള്ള വാഹനങ്ങളും ഇതുവഴി കടന്നു പോകുന്നതാണ്. ഈ ഒരാഴ്ച കൊണ്ട് പോലും ഇത് കാണാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ വളരെ വലിയൊരു ഇതാണ്. ഇതിൽ നിലവിൽ ജനങ്ങൾ ശക്തമായി പ്രതിഷേധിക്കും, പ്രതികരിക്കും. അവരുടെ ഇത് വരുന്ന സമയങ്ങളിൽ അത് മറ്റ് രാഷ്ട്രീയക്കാർ കാണേണ്ടി വരും. HP ന്യൂസ് ആറ്റിങ്ങൽ. World Palace Premium Luxury 4-star Hotel and Club Lounge Mamam Attingal. Multi-cuisine restaurant, conference hall, mini conference hall, luxury rooms, car parking, rooftop restaurant and function area, AC restaurant, executive rooms, banquet hall which can afford nearly 300 to 500 people, special facilities for wedding, birthday, get-together celebrations and boardrooms. World Palace Premium Luxury 4-star Hotel and Club Lounge Mamam Attingal.